trusted tradition of 155 years. Chemanur International Jewelers. സ്നേഹ വീട് കലാ സാംസ്കാരിക സമിതി സംസ്ഥാനതല പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഏപ്രിൽ 10 ആലപ്പുഴ തുറവൂരിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്നേഹ വീട് കേരള സാംസ്കാരിക സമിതിയുടെ 10th വാർഷിക സമ്മേളനം ആലപ്പുഴ തുറവൂരിൽ നടക്കും. കഴിഞ്ഞ 10 വർഷങ്ങളായി കലാ സാഹിത്യ സാമൂഹിക ജീവകാരുണ്യ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ 14 ജില്ലകളിൽ ജില്ലാ കമ്മിറ്റി ഓഫീസോട് കൂടിയും ഏരിയ കമ്മിറ്റിയുമായി വളർന്നു വന്ന സാഹിത്യ പ്രസ്ഥാനമാണ് സ്നേഹവീട്. മൺമറഞ്ഞ തത്വചിന്തകൻ മൂപ്പൻ വർഗീസിന്റെ ചിന്താഗതിയിലൂടെ കടന്നുവന്ന ഒരു ചോര ഒരു കൂര ഒരു നിറം എന്ന മഹത്തായ സന്ദേശം ഹൃദയത്തിലെത്തിയ 10,000 പ്രവർത്തകരുടെ ശ്രമഫലമാണ് സ്നേഹവീട്. ദേശീയ പ്രസിഡന്റ് ഡാർവിൻ പിറവം, ദേശീയ വൈസ് പ്രസിഡന്റ് അജികുമാർ നാരായണൻ, ഡയറക്ടർ ഹനീഫ പതിയാരിയിൽ എന്നിവരാണ് മുൻനിര പ്രവർത്തകർ. സ്നേഹവീട് സാംസ്കാരിക സമിതി കേരള കോഴിക്കോട് ജില്ലയിലെ വിവിധ കലാസാഹിത്യ പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചു. സാമൂഹിക സാംസ്കാരിക കാരുണ്യ പ്രവർത്തകയ്ക്കുള്ള സംസ്ഥാന പ്രതിഭ മിനി സജിക്കും സംസ്ഥാന വിശിഷ്ട കലാ പുരസ്കാരം സഹദേവൻ മൂലാടിനും ജീവകാരുണ്യ പ്രവാസി സേവന സമഗ്ര സംഭാവനയ്ക്കുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരം പി കെ കബീർ സലാലയ്ക്കും കലാസാഹിത്യ ജീവകാരുണ്യ സമഗ്ര സംഭാവനയ്ക്കുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരം രശ്മ നിഷാദിനും മികച്ച യുവ സാഹിത്യകാരിക്കുള്ള കോഴിക്കോട് ജില്ലാ പുരസ്കാരം നബില റിയാസിനും പ്രഖ്യാപിച്ചു. കൂടാതെ മികച്ച യുവ സാഹിത്യകാരനുള്ള ജില്ലാ പ്രതിഭാ പുരസ്കാരത്തിന് സാജിർ കാരിയാടനും മികച്ച പ്രണയ കവയത്രിക്കുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരത്തിന് പ്രസീന അനൂപും ജീവകാരുണ്യ സാഹിത്യ സംഭാവനയ്ക്കുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരത്തിന് കെ കെ നസീമയും മികച്ച എഴുത്തുകാരിക്കും ഗായികയ്ക്കും ഉള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരത്തിന് വിജയശ്രീ രാജീവും സാമൂഹിക ആരോഗ്യ ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരത്തിന് ശ്രീജ ബാലനും ജീവകാരുണ്യ പ്രവർത്തകനുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരത്തിന് ജാബിർ കക്കോടിയും ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തകനുള്ള ജില്ലാ പുരസ്കാരത്തിന് സജീഷ് കൊടശ്ശേരിയും കവിക്കും എഴുത്തുകാരനുമുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരത്തിന് വിജു വി രാഘവും മാധ്യമ പ്രവർത്തകനുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരത്തിന് ദേവരാജ് കന്നാട്ടിയും യുവകവി കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരത്തിന് സ്റ്റേജോ സെബാസ്റ്റിനും അർഹരായി. ഈ പരിപാടിയിൽ കോഴിക്കോട് ജില്ലയിൽ നിന്നും ലക്ഷ്മി നാരായണ കൊൽക്കളി സംഘം അവതരിപ്പിക്കുന്ന വനിതാ കൊൽക്കളിയും ചക്രപാണി കുറ്റിയാടിയും ബാലൻ കാവുന്തറയും സംയുക്തമായി അവതരിപ്പിക്കുന്ന മാജിക് ഷോയും ശ്രീധരൻ നച്ചാട് അവതരിപ്പിക്കുന്ന ഹാസ്യവിരുന്നും പ്രസീന അനൂപിന്റെ പ്രച്ഛന്ന വേഷവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോടൊപ്പം വേദിയിൽ വെച്ച് ഈ കലാപ്രതിഭകളെ ആദരിക്കുന്നതാണ്. April 10 ആലപ്പുഴ തുറവൂർ നടക്കുന്ന സ്നേഹവീട് 10th വാർഷിക സംസ്ഥാന സമ്മേളനത്തിൽ മന്ത്രിമാരും വിവിധ രാഷ്ട്രീയ മത കലാ സാംസ്കാരിക സിനിമാ പ്രമുഖരും പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. 2 പുരസ്കാരങ്ങളാണ് കോഴിക്കോട് ജില്ലക്കുള്ളത്. ഒന്നാമതായി മിനി സജി, സാമൂഹിക സാംസ്കാരിക കാരുണ്യ പ്രവർത്തകർക്കുള്ള സംസ്ഥാന പ്രതിഭാ പുരസ്കാരത്തിന് അർഹയായിരിക്കുകയാണ്. 2nd ശ്രീ സഹദേവൻ മൂലാട്, സംസ്ഥാന വിശിഷ്ട കലാ പുരസ്കാരം. കൂടാതെ 13 ജില്ലാതല പ്രതിഭാ പുരസ്കാരങ്ങൾ കൂടി സ്നേഹവീട് കോഴിക്കോട് ജില്ലക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പി കെ കബീർ സലാല ജീവകാരുണ്യ പ്രവാസി സേവന സമഗ്ര സംഭാവനയ്ക്കുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരം. രശ്മ നിഷാദ് കലാ സാഹിത്യ ജീവകാരുണ്യ സമഗ്ര സംഭാവനയ്ക്കുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരം. നബില റിയാസ് മികച്ച യുവ സാഹിത്യകാരിക്കുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരം. സാജിർ കാരിയാടൻ മികച്ച യുവ സാഹിത്യകാരനുള്ള ജില്ലാ പ്രതിഭാ പുരസ്കാരം. പ്രസീന അനൂപ് മികച്ച പ്രണയ കവയത്രിക്കുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരം. നസീമ കെ കെ ജീവകാരുണ്യ സാഹിത്യ സംഭാവനയ്ക്കുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരം. വിജയശ്രീ രാജീവ് മികച്ച എഴുത്തുകാരിക്കും ഗായികക്കുമുള്ള കോഴിക്കോട് ജില്ലാ പ്രതിഭാ പുരസ്കാരം. സ്നേഹവീട് കേന്ദ്ര കമ്മിറ്റി കൺവീനറും ലോക കേരളാ സഭാംഗവുമായ പി കെ കബീർ സലാല, സ്നേഹവീട് കേന്ദ്ര പ്രോഗ്രാം ജോയിന്റ് ഡയറക്ടറും എഴുതുകാരിയുമായ മിനി സജി, സ്നേഹവീട് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സഹദേവൻ മൂലാട്, സ്നേഹവീട് കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് രേഷ്മ നിഷാദ്, ജില്ലാ ട്രഷറർ പ്രസീന അനൂപ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, ട്രൂഷൻ ന്യൂസ്, പേരാമ്പ്ര. ഉത്തര മലബാറിലെ പ്രസിദ്ധ നാഗക്ഷേത്രമായ പേരാമ്പ്ര കല്ലൂർ പാമ്പൂരി കരുവൻ ഭഗവതി ക്ഷേത്രത്തിലെ കല്ലൂർ കാവ് വിഷുവിളക്ക് ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തണ്ടാൻ നടുക്കണ്ടി കുഞ്ഞിക്കണ്ണന്റെ നേതൃത്വത്തിൽ വണ്ണാൻ സി കെ നാരായണൻ, ബാലം കാളിയടത്ത് എന്നിവർ കൊടിയേറ്റി. ക്ഷേത്രം ഊരാളൻ കെ എം ബാലൻ, ഇളം കോമരം കെ മനോജൻ, കുടുംബാംഗങ്ങളും നാട്ടുകാരും കൊടിയേറ്റത്തിൽ പങ്കെടുത്തു. കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചായിരിക്കും ഇത്തവണ ആറാട്ട് മഹോത്സവം നടത്തപ്പെടുക. April 12 നട്ടത്തിറയും April 13 ആറാട്ട് മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ കുടവരവ്, പാട്ടുപുരയിൽ നിന്ന് കല്ലൂർ മുഴയിലേക്ക് എഴുന്നള്ളത്ത്, 14 താലപ്പൊലി എന്നിവ നടക്കും. കോവിഡ് മാനദണ്ഡങ്ങൾ പ്രകാരം ഇത്തവണത്തെ ഉത്സവത്തിന് അന്നദാനം, വെടിക്കെട്ട്, മറ്റ് കലാപരിപാടികൾ എന്നിവ ഒഴിവാക്കിയതായി ക്ഷേത്രം ഊരാളൻ കെ എം ബാലൻ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, ട്രൂവിഷൻ ന്യൂസ്, പേരാമ്പ്ര. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും ട്രൂവിഷൻ പേരാമ്പ്ര news.com സന്ദർശിക്കുക. 10th ആനിവേഴ്സറി സെലിബ്രേഷൻ, 10% അഡ്വാൻസ് ബുക്ക് ചെയ്യൂ. സ്വർണവില വർധനവിൽ നിന്നും സംരക്ഷണം നേടൂ. ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ 5,000 രൂപ മുതൽ. പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഓരോ പർച്ചേസിനും ഒരു സമ്മാനം ഉറപ്പ്. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് പരമാവധി മൂല്യം. ആഭരണങ്ങൾക്ക് ആജീവനാന്ത വിൽപ്പനാനന്തര സൗജന്യ സേവനം. അപ്പോളോ ഗോൾഡ്, പേരാമ്പ്ര. ഫോർ യു ഫോർ എവർ. ഫോൺ 0496261400.